വെൽക്കം ബാക്ക് ടു നേച്ചർ ഒബ്സ്കുറ. സഹകരണ സ്ഥാപനമായ കാരമേലി ഗിഫ്റ്റ് സെൻറ്ററിലെ സ്കൂൾ റീഓപ്പണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് പ്ലേ സ്കൂള്, LKG UKG കുട്ടികൾക്കായിട്ട് ആവശ്യമുള്ള അവരുടെ വാട്ടർ ബോട്ടിൽ, സ്നാക്ക് ബോക്സ്, പിന്നെ വിവിധ മോഡലിലും വിവിധ നിറങ്ങളിലുമുള്ള ബോക്സുകൾ, പൗച്ചുകൾ, സ്നാക്ക് ബോക്സുകൾ, ടിഫിൻ ബോക്സുകൾ, വാട്ടർ ബോട്ടിലുകൾ, വിവിധ മോഡലിലും വിവിധ വലിപ്പത്തിലുമുള്ള വാട്ടർ ബോട്ടിലുകൾ, ഇതെല്ലാം തന്നെ നല്ല ഡിസ്കൗണ്ടിലാണ് നമുക്ക് വാങ്ങാൻ കഴിയുന്നത്. അതുകൊണ്ട് വിവിധ മോഡലിലുള്ള വിവിധ കമ്പനികളുടെ സ്കൂൾ ബാഗുകൾ, വാട്ടർ പ്രൂഫും ആയിട്ടുള്ളതും ബാഗുകൾ നമുക്ക് ഇവിടുന്ന് യഥേഷ്ടം സെലക്ട് ചെയ്യാവുന്നതാണ്. വിവിധ വലിപ്പത്തിലും വിവിധ കളറുകളിലുമുള്ള സ്കൂൾ ബാഗുകളുടെ വളരെയധികം സെലക്ഷൻസ് ഇവിടെയുണ്ട്. എല്ലാം തന്നെ വളരെ മിതമായ നിരക്കിലുള്ളതും ഡിസ്കൗണ്ടോട് കൂടിയ പ്രൈസുമാണ്. അംഗൻവാടിയെ LKG UKG കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിൽസുമാണ് ഇതൊക്കെ. അങ്ങനത്തെ പല മോഡലുകളുണ്ട്. കുഞ്ഞു പിള്ളേർക്കുള്ള കുഞ്ഞു കുപ്പികളെ സ്നാക്സ് ബോക്സുകൾ പല മോഡലുകളിലുണ്ട്. സ്പൂൺ സൈഡായിട്ടുള്ള ടിഫിൻ ബോക്സുകൾ, ചൂടാറാതെ ഭക്ഷണം സൂക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതും അല്ലാത്തതുമായ കാസർഗോഡ് മോഡലിലുള്ളതും അല്ലാത്തതുമായ ടിഫിൻ ബോക്സുകൾ വിവിധ മോഡലിൽ വിവിധ വലുപ്പത്തിൽ ഒക്കെയുള്ളവ ഇവിടെ ധാരാളം സെലക്ഷൻസ് ഉണ്ട്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറുള്ളതും ഒക്കെ ആയിട്ട് വിവിധ തരത്തിലുള്ളത് നമുക്കിവിടെ എന്താണെന്ന് തന്നെ കുട്ടികൾക്ക് ഇത് സെലക്ട് ചെയ്യാൻ പറ്റും. കറിയൊക്കെ കൊണ്ടുപോകാനായിട്ട് നല്ലൊരു കവർ ഗ്ലാസ് പോലെ ഇരിക്കുമല്ലോ. കവർ ഗ്ലാസ് പോലെ ഇരിക്കും. പിന്നെ അകത്തുള്ളത് നമുക്ക് തുറക്കുന്നതിന് കുട്ടികൾക്ക് പല വിലയിലും പല മോഡലിലും പല കളറുകളിലും ഉള്ളവ നമുക്ക് യഥേഷ്ടം സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വേറെ മോഡൽസ് മിൽറ്റിൻ്റെ വേറെ ചെറിയ ഇതുണ്ട്. നമുക്ക് എയർ പോകാനുള്ള ഇതുണ്ട്. എയർ ടൈറ്റ് ആയിട്ടുള്ളതാണ്. ഫുഡൊക്കെ വെച്ചാലും പോകുമൊന്നും ചെയ്യത്തില്ല. അതുപോലെ മിൽറ്റിൻ്റെ വേറെ പുതിയ മോഡലിലുള്ള ടിഫിൻ ബോക്സ്. മോഡൽ കാസറോളിലൊക്കെ വളരെയധികം ചൂട് പോകാതെ നിൽക്കും. ലഞ്ച് ബോക്സുകളുണ്ട്. കൊച്ചുകുട്ടികൾക്കും വലിയ കുട്ടികൾക്കും എല്ലാം ഉപകാരപ്രദമായ കൊണ്ടുപോകാനും ഓഫീസുകളിലൊക്കെ ഫുഡ് കൊണ്ടുപോകാനും അതിൻ്റെ തന്നെ വലിയ മോഡലുള്ള ടിഫിൻ ബോക്സുകളും ഉണ്ട്. ലഞ്ച് ബോക്സ് ഉണ്ട്, സ്നാക്ക് ബോക്സ് ഉണ്ട്. ലഞ്ച് ബോക്സ് ഇത് ലഞ്ചിനും ഇത് സ്നാക്സ് ഇത് ലഞ്ച് ബോക്സാണ്. നമുക്ക് എയർ ടൈറ്റ് ആണ്. നമുക്ക് അങ്ങനെ ഫുഡ് നല്ല ടൈറ്റായിട്ടായിട്ടിരിക്കും. നല്ലതാണ് ഈ ബോക്സ്. ഡിസ്കൗണ്ടിൻ്റെ കാര്യം
അതുപോലെ തന്നെ ഇതിന് നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മൾ ഡിസ്കൗണ്ട് കാർഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നുകൂടെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ഓരോ കുഞ്ഞു കുട്ടികൾക്ക് രണ്ട് ടി വി ലഞ്ച് ഇത് നല്ലൊരു മോഡലാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാൻ നല്ലൊരു ബോക്സാണ്, സ്നാക്സ് ബോക്സ്. ഇത് വേറൊരു വെറൈറ്റി മോഡലിലെ ഒരു ടിഫിൻ ബോക്സ് വെച്ചിട്ട് നല്ല ടൈറ്റായിട്ടിരിക്കും. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഒന്ന് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ നല്ലതാണ്. പിള്ളേരെന്നുള്ള വാക്കൊന്ന് ഒഴിവാക്കി കുട്ടികളെന്ന് പറയണേ. ഇത് കുട്ടികൾക്കുള്ള കുഞ്ഞു നമ്മൾ സൗണ്ട് പിടിക്കുന്നില്ല എങ്കിൽ പോലും ഒരു ട്രയൽ ആയിക്കോട്ടെ. ലഞ്ച് ബോക്സോ ഒക്കെ കൊണ്ടുപോകാൻ കുട്ടികൾക്ക് നല്ല ഒരേ മോഡൽ എയർ പോകാനായിട്ടുള്ള ഉണ്ട്. ഈ മോഡലുണ്ട്. ഇതും ഒരു ടിഫിൻ ബോക്സാണ്, കുഞ്ഞു ടിഫിൻ ബോക്സ്. അതിനകത്ത് 2 ടിഫിനുണ്ട്. ചൂടാറാതെ ഇരിക്കാൻ നല്ലതാണ്. ഡിസ്കൗണ്ടും ഇതിനെല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മൾ ഡിസ്കൗണ്ടിലാണ് എല്ലാം കൊടുക്കുന്നത്. കാരണം ഇതിന് വേറൊരു മോഡലാണ്, ആപ്പിൾ ഷേപ്പ്. ഇതിനകത്ത് കറിയും കൂട്ടാനും പൗച്ചുകൾ, കുടകൾ, ഇവിടെ ഒരു വലിയ ശേഖരണം തന്നെയുണ്ട് സൂപ്പർ മാർക്കറ്റിൽ. അതും പല വലിപ്പം പല മോഡൽ എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോഴത്തെ പുതിയ മോഡലിൻ്റെ പൗച്ചുകളുണ്ട്. ഇങ്ങനത്തെ പൗച്ചുകളുണ്ട്. പിന്നെ ഇതൊരു പുതിയ മോഡലിന് പൗച്ചാണ് വന്നിട്ടുള്ളത്. 2 അറയുണ്ട്. ഒരു വാട്ടർമെലൻ്റെ ഒരു മോഡൽസാണ്. അതുപോലെ BTS എന്ന് പറഞ്ഞ ഒരു പുതിയ സ്റ്റിക്കറിൻ്റെ തന്നെ വേറൊരു മോഡലാണിത്. പ്ലാസ്റ്റിക് അല്ലാത്തതുണ്ട്, വെള്ളം പിടിക്കാത്തതുണ്ട്. 2 അറയുള്ളത് പല പല മോഡലിലുണ്ട്. ഇതൊരു മോഡലാണ്. ഡബിൾ അറയുണ്ട്. ഇത് നമ്മുടെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഡിഫറെൻ്റ് ആണ്. അതുപോലെ നെയിം സ്ലിപ്പുകൾ, വിവിധ വലിപ്പത്തിലുള്ള നോട്ട്ബുക്കുകൾ, പല മോഡലിൽ നമുക്ക് ബുക്സൊക്കെ ഉണ്ട്. കോളേജ് ബുക്കുകളുണ്ട്, അല്ലാതെ ബുക്കുകളുണ്ട്, കൂടിയത് കുറഞ്ഞത്. അതുപോലെ കോളേജ് ബുക്സൊക്കെ ഉണ്ട്. കോളേജുകൾ ഉപയോഗിക്കാൻ പറ്റിയ ബുക്കുകൾ. ഇതെല്ലാം നമുക്ക് ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. പേനകൾ ഇതെല്ലാം നമ്മൾ ഡിസ്കൗണ്ടില്ല. ഈ പേനകളും എല്ലാം എല്ലാ സാധനങ്ങളും ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. പേനകൾ വിവിധ മോഡലുകളിലുള്ള വിവിധ കമ്പനികളുടെ പേനകളുണ്ട്. ബ്രൗൺ പേപ്പറുകൾ, പിന്നെ A4 ഷീറ്റ് പേപ്പർ അത് സെറ്റായിട്ടുണ്ട്. A4 പേപ്പേഴ്സ്,
ഇങ്ങോട്ട് നോക്കിയായിരുന്നു മോളെ നിന്നേ കുടയുടെ കാര്യം കുടകൾ കുട്ടികളുടെ കുഞ്ഞു കുടകളെ അംഗൻവാടി കുട്ടികൾക്കുള്ള കൊച്ചുകുട്ടികൾക്കുള്ളതും മുതിർന്നവർക്കുള്ളതും ഒക്കെയുള്ള കൊടുക്കുന്നത്. പോപ്പി കുടകളുണ്ട്. ഒരു വൻ ശേഖരണം തന്നെയുണ്ട്. പിന്നെ വിവിധ വിലകളുടെയും വിവിധ കമ്പനികളുടെയും വിവിധ മോഡൽ ചെരുപ്പുകൾ, ഷൂ മോഡലും മോളെ ഈ പറയുമ്പോൾ ഒരു ലെവൽ കഴിഞ്ഞാൽ താഴോട്ട് പോവേ, അല്ലാതെ ഞാൻ പെട്ടെന്ന് മുറിക്കകത്ത് ഉപയോഗിക്കുന്നതും ക്ലിയർ ആവത്തില്ലേ. ഒക്കെയുള്ള വിവിധ മോഡലുകളുള്ള ചെരുപ്പുകളിലൂടെ ലഭ്യമാണ്. ഇത് മൊത്തം ജെൻസിൻ്റെ ഇനി ചെരുപ്പുകളായിരിക്കും. പോരെ ഓരോ മോഡലിലെ ചെരുപ്പുകളൊക്കെയാണ്. ഇതൊക്കെ ഇതെല്ലാം ഡിസ്കൗണ്ടിലാണ് ഇട്ടേക്കുന്നത്. ജെൻസിൻ്റെ മോഡലുകളാണ്. പറയാൻ പറ്റും. ഇതെല്ലാം കൊച്ചു ആമ്പിള്ളേരുടെ കുറവായത്. എല്ലാം വലിയവരൊക്കെ ഒരുമാതിരി ഇരിക്കുന്നതെല്ലാം. പിന്നെ പിള്ളേർ സെറ്റിനൊക്കെ സ്കൂളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ റബ്ബർ സൈസ് ചെരുപ്പും അങ്ങനത്തെ ചെരുപ്പും ഒക്കെ ഉണ്ട്. റെയിനി സീസൺ ഇടാൻ പറ്റും. മഴയത്തിടാൻ പറ്റിയ ചെരുപ്പുകളും ലേഡീസിൻ്റെ ചെരുപ്പുകളും എല്ലാം ഉണ്ട് നമുക്ക്. ഇപ്പോൾ ഫാഷനായി പച്ച ചെരുപ്പുകൾക്കൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. പച്ച വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു എൻ്റെ മോനെ ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് അന്നേരം എന്നോട് പറഞ്ഞു മോളെവിടെ നിൽക്കുന്നത്. ഷൂകളെ ലേഡീസ് ഷൂകളെ ഇതെല്ലാം ആ ലെവൽ അങ്ങോട്ട് ചെരുപ്പ് ലേഡീസിൻ്റെ ഷൂ മോഡൽ കാണത്തക്ക രീതിയിൽ ഉള്ള ചെരുപ്പുകളാണ് അധികവും. ഇതിലിപ്പോൾ പുതിയ മോഡൽ സ്പോർട്സ് ഷൂവിലെ പെൺപിള്ളേരുടെ കുട്ടികളുടെയൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം പുതിയ മോഡൽ, ഇതെല്ലാം ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. മോഡൽ ഷൂ ഇങ്ങനത്തെ പല വെറൈറ്റി കളറുണ്ട്. ബ്ലാക്ക് ഉണ്ട്, ആഷ് ഉണ്ട്. ഇതെല്ലാം ഓരോ കളർ. ഇതിൻ്റെ താഴത്തെ പോയിട്ടല്ല അപ്പുറത്ത് പോകണോ? റെയിനി സീസണിലും ഒക്കെ നമുക്ക് കേടാവാതെ ഉപയോഗിക്കാൻ പറ്റിയ മോഡൽ സെലക്ഷൻ വളരെയധികം ഉണ്ട്. സ്പോർട്സ് ഷൂവിൻ്റെ തന്നെ വേറൊരു കളർ, നേവി ബ്ലൂ, ബ്ലാക്ക്, അങ്ങനെ ഓരോ മോഡൽ കളറുണ്ട്. ഇതെല്ലാം ഹീൽസ് ഉള്ള ചെരുപ്പുകളെ എല്ലാം നമുക്ക് അതേപോലെ. അനുവിൻ്റെ മൂത്ത മോൾ എത്രയിലാണ് പഠിക്കുന്നത്? അനുവിൻ്റെയോ? ഡിഗ്രി 3rd ഇയർ ആയി. നിങ്ങളെല്ലാവരും മാക്സിമം സഹകരണ പ്രസ്ഥാനത്തിനെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. കരംവേലി സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപനമായ കാരംവേലി സൂപ്പർ മാർക്കറ്റ് ആൻഡ് ഗിഫ്റ്റ് സെൻറ്റർ എല്ലാവരും വന്ന സാധനങ്ങൾ വാങ്ങി സപ്പോർട്ട് ചെയ്യണം. സ്കൂൾ റീഓപ്പണിൻ്റെ സാധനങ്ങൾ മാത്രമല്ല, ഗിഫ്റ്റ്സിൻ്റെ ഒരു നല്ലൊരു കളക്ഷനുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്തും ഷെയർ ചെയ്തും. വൈഫൈ ഉണ്ടായിരുന്നേ മോടെ സൗണ്ട് ഉടങ്ങ് എടുക്കാമായിരുന്നു. പക്ഷേ വൈഫൈ ഇല്ലാതെ പറ്റത്തില്ല. ഞാനത് ഓർത്തില്ല വൈഫൈ ഉള്ളതുകൊണ്ട് നെറ്റ് അടിച്ചില്ല. അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഇച്ചിരി നെറ്റ് അടിച്ചായിരുന്നല്ലേ. ശ്രീലങ്കയിലും ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ഷൺമുഖൻ ആരാധിക്കപ്പെടുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിൽ 10ാം അധ്യായത്തിൽ 24ാം ശ്ലോകത്തിൽ എന്തോ ഉണ്ടോ?
നമുക്ക് ഈ ചെരുപ്പ് വരുമ്പം ചെരുപ്പ് മാത്രമേ അങ്ങോട്ട് എടുത്തിട്ട് അല്ലേ നമുക്ക് ഒരുപാട് സമയമാവും മോളെ. ഈ ആൾക്കാർക്ക് എങ്ങാണ്ട് എത്ര ഇതുണ്ടോ. പിന്നെ നമുക്ക് ഈ പാർട്ടിയൊക്കെ ഇവിടെയൊക്കെ ഒരു ഇത് വരുമ്പോഴേ ഒരു സെയില് കിട്ടിയില്ലേ, അതാ നശിപ്പിക്കാൻ കുറേ എണ്ണം നടക്കുന്നു. അത് വിജയിച്ച് കാണിച്ചു കൊടുക്കണ്ടേ മോളെ? പിന്നെ ആ